ടെക് ടു ലൈഫ് ബൈ അസിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ, നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പുതിയതായിട്ട് വീട് പണിയുമ്പോൾ നമ്മൾ ബാത്റൂമെല്ലാം വാട്ടർ പ്രൂഫിങ് നടത്തി, അതുപോലെ തന്നെ വില കൂടിയ ടൈലുകളെല്ലാം ഒട്ടിച്ച് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വരുന്ന ക്ലോസറ്റ് എല്ലാം ഫിറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി ഏകദേശം 6 മാസം അല്ലെങ്കിൽ 1 വർഷമോ 2 വർഷമോ കഴിയുമ്പോഴേക്കും വീടിൻ്റെ ഔട്ട്സൈഡ് വാളിലേക്ക് നനവിറങ്ങി തുടങ്ങും. നനവിറങ്ങി നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട്, നമ്മുടെ പെയിൻറ്റ് പൊട്ടി പ്ലാസ്റ്റിക് എല്ലാം ഇളകി പോകുന്നൊരവസ്ഥ, പിന്നെ നമുക്ക് പുറമേ നിന്ന് എന്ത് ചെയ്താലും അത് നിൽക്കാത്ത മറ്റൊരവസ്ഥ. അപ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടും വിഷമങ്ങളും എല്ലാം നേരിടാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാത്റൂം പ്ലാസ്റ്റിക് എല്ലാം കഴിഞ്ഞ് വാട്ടർ പ്രൂഫിങ് എല്ലാം നടത്തി നമ്മൾ ടൈൽ ഒട്ടിക്കുമ്പോൾ അതിന് തൊട്ട് മുന്നായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങൾ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. ചെറിയൊരു കാര്യമാണെങ്കിൽ തന്നെ അതിൽ ആവശ്യത്തിന് ശ്രദ്ധ കൊടുക്കാറില്ല. അതെല്ലാം നമ്മൾ പണിക്കാർക്ക് വിട്ടു കൊടുക്കുകയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് എന്താണ് ആ കാര്യങ്ങൾ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കമൻറ്റായിട്ട് ഞാൻ കമൻറ്റിൽ കൂടി മറുപടി തരേണ്ടതാണെങ്കിൽ അതിൽ കൂടി മറുപടി തരും, അല്ലെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. നമ്മൾ സാധാരണ ഇതിൽ വീടിൻ്റെ പ്ലാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് ബാത്റൂമിൻ്റെ എല്ലാം പ്ലാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമിൽ നമ്മൾ കൺസീൽഡ് പ്ലംബിംഗ് വർക്കുകളൊക്കെ കൺസീൽഡ്, അതുപോലെ വയറിംഗ് വർക്കുകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ കൺസീൽഡ് പ്ലംബിംഗ് വർക്ക് നടക്കുമ്പോൾ നമ്മൾ വളരെ നിസ്സാര കാര്യമാണ്, നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ടാണ് നമുക്ക് ഒരു പക്ഷേ ഇത്തരം ഈ ലീക്കുകളൊക്കെ എത്ര വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കൺസീൽഡ് പ്ലംബിംഗ് വർക്ക് ബാത്റൂമിൽ ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൺസീൽഡായിട്ട് ടൈലൊട്ടിച്ച് പോകുന്ന പ്രതലത്തിലൊക്കെ നമ്മൾ ഭിത്തിയുടെ അകത്തോട്ടൊക്കെ ലൈൻ പോകുന്നത് അവിടെ എല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമുക്ക് ബാത്റൂമിൽ വന്നാലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. കാരണം നമ്മൾ ഒട്ടിക്കുന്ന ടൈലെല്ലാം വളരെ വില കൂടിയ സ്ക്വയർ ഫീറ്റ് 60 രൂപ 100 രൂപയൊക്കെ വരുന്ന പലവിധ ടൈല്, അതുകൊണ്ട് ഡിസൈൻ ചെയ്യുന്നു, നമ്മൾ എപ്പോക്സി ചെയ്യുന്നു, അങ്ങനെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വരുന്ന ക്ലോസറ്റുകളൊക്കെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒത്തിരി പൈസ മുടക്കിയിട്ടാണ് ബാത്റൂമുകളെല്ലാം അറേഞ്ച് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു 6 മാസം അല്ലെങ്കിൽ 1 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇങ്ങനെ നമ്മുടെ ഭിത്തിയിലേക്ക് പുറമേട്ട് ലീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. പിന്നീട് നമുക്ക് വളരെ ബുദ്ധിമുട്ടും വരും. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ കൺസീൽഡായിട്ട് നമ്മൾ ബാത്റൂമിൽ പ്ലംബിംഗ് വർക്ക് നടക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏറ്റവും നല്ല പ്ലംബർമാരെ തിരഞ്ഞെടുക്കാമെന്ന് തന്നെയുള്ളതാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയേണ്ടത്. വർക്കേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല വർക്കേഴ്സിനെ തിരഞ്ഞെടുക്കണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്നാലാണ് നമുക്ക് ആ വർക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പ്ലംബിങ്ങിന് നമ്മൾ വർക്കേഴ്സിനെ എല്ലാം സെലക്ട് ചെയ്ത് നല്ല വർക്കേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുന്ന പൈപ്പുകൾ ബ്രാൻഡഡായിട്ട് നല്ല ക്വാളിറ്റിയുള്ള പൈപ്പുകൾ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ മറ്റേ ബാത്റൂമിൽ നമ്മൾ നമ്മുടെ വാട്ടർ ഹീറ്റർ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഡൈവേർട്ടർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷവറിലേക്ക് ചൂടുവെള്ളം എടുക്കുന്നു, മറ്റേ നമ്മുടെ ടാപ്പ് പോയിൻറ്റിലേക്ക് ചൂടുവെള്ളം എടുക്കുന്നു, പിന്നെ അങ്ങനെ നമുക്ക് വേറെ അഡീഷണൽ ടാപ്പ് പോയിൻ്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ടെല്ലാം ചൂടുവെള്ളം നമുക്ക് ഈ ഡൈവേർട്ടർ ഉപയോഗിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഡൈവേർട്ടർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അറിയാം ചൂടുവെള്ളമാണ് അതിലേക്കൂടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ചൂടുവെള്ളം ഉപയോഗിക്കുന്ന പൈപ്പുകൾക്കൊക്കെ നമ്മൾ CPVC ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചിലപ്പോൾ ഒരു പോയിൻറ്റിലേക്കായിരിക്കും നമ്മൾ പച്ചവെള്ളം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു പോയിൻറ്റിലേക്ക് മാത്രമായിട്ട് നമ്മൾ ഒരു കാരണവശാലും PVC പൈപ്പ് ഉപയോഗിക്കരുത്. അപ്പോൾ ആ ബാത്റൂം മൊത്തമായിട്ട് നമ്മൾ CPVC പൈപ്പ് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളൊരു മിനിമം ഒരു 10 kg മേളിൽ പ്രഷർ താങ്ങുന്ന പൈപ്പുകളായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഫിറ്റിങ്സുകളായിരിക്കും തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ ISI മാർക്ക് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അതുപോലെ ബ്രാൻഡഡ് ആണെന്ന് നോക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പൈപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫിറ്റിങ്സിൽ കൊടുക്കുമ്പോൾ പരമാവധി നമ്മൾ ആവശ്യമുള്ള ജോയിൻറ്റുകൾ അങ്ങനെയുള്ള ഇതൊന്നും കൊടുക്കരുത്. അത്യാവശ്യം കറക്റ്റായിട്ട് ലൈൻ കൊടുത്തിട്ട് അതിന് ആവശ്യമുള്ള പോയിൻറ്റുകളെല്ലാം കറക്റ്റായിട്ട് നമുക്ക് ഒത്തിരി ബെൻഡുകളൊക്കെ ഇതൊന്നും വരാണ്ട് പരമാവധി സ്ട്രെയിറ്റ് ലൈൻ തന്നെ കിട്ടുന്ന രീതിയിൽ അതിൻ്റെ റൂട്ട് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ പ്ലംബിംഗ് വർക്കുകൾ നടത്തുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചൂടുവെള്ളം എല്ലാം ഉപയോഗിക്കുന്നത് കാരണത്താൽ തന്നെ നമ്മൾ പുറമേട്ട് ഇവിടുത്തെ ചൂടുവെള്ളം വെളിയിലേക്കുള്ള മറ്റുള്ള നമ്മുടെ പ്ലംബിംഗ് ലൈൻ ബാക്കിയുള്ള ലൈനിലേക്ക് ഈ ചൂടുവെള്ളം ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ PVC പൈപ്പും ഈ CPVC തമ്മിൽ കുറച്ച് ഭാഗത്ത് നമ്മുടെ ബാത്റൂമിൽ നിന്ന് പുറമേട്ട് CPVC കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ സാധാരണ PVC പൈപ്പ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു പോർഷനിൽ നമ്മൾ നോൺ റിട്ടേൺ വാൽവ് കൊടുക്കണം. കാരണം ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ ടാങ്കിലെ വെള്ളം തീരുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ചൂടുവെള്ളം തിരിച്ച് അങ്ങോട്ടുള്ള ഫ്ലോ ഒഴിവാക്കാനായിട്ട് നമ്മൾ നോൺ റിട്ടേൺ വാൽവ് ഈ ലൈനിലെല്ലാം വച്ചിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ ചൂടുവെള്ളം ഉപയോഗിക്കുന്ന ബാത്റൂമിൽ അതിൻ്റെ വെളിയിലേക്ക് നമ്മൾ ഒരു 2 പൈപ്പും തമ്മിൽ ജോയിൻറ്റ് വരുന്ന തരത്തിൽ നമ്മൾ നോൺ റിട്ടേൺ വാൽവ് ഉപയോഗിക്കണം. പലരും ബാത്റൂമിൽ CPVC പൈപ്പ് അത്യാവശ്യം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ബാക്കിയുള്ള ലൈൻസ്
സാധാരണ നമ്മുടെ PVC പൈപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, നമ്മൾ കടയിൽ അന്വേഷിച്ചാൽ അറിയാം, നമുക്ക് വിലയിൽ കാര്യമായ വ്യത്യാസം ഇല്ല. നമുക്കപ്പോൾ ഈ CPVC തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ബാത്റൂം വൃത്തിയായി നമുക്ക് വളരെയധികം സേഫ്റ്റി ആയിരിക്കും. കാരണം ബാത്റൂമിൽ ലീക്ക് വന്നാലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഈ പുറമേട്ടൊക്കെ ലീക്ക് വന്നു കഴിഞ്ഞാൽ ആകെ നമുക്കൊരു വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് പരിഹരിക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ ടൈല് തന്നെ പൊളിച്ച് കളഞ്ഞ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം മാറി കിട്ടാനായിട്ട് നമ്മൾ പരമാവധി CPVC തന്നെ ഫുള്ളായിട്ട് ബാത്റൂമിനകത്ത് ഉപയോഗിക്കുക, ക്വാളിറ്റിയുള്ള ഉപയോഗിക്കുക. അതുപോലെ തന്നെ അത് ഒട്ടിക്കാനായിട്ട് CPVC തന്നെ പേസ്റ്റ് ഉപയോഗിക്കുക. അതെല്ലാം ശ്രദ്ധിക്കണം. ഏതെങ്കിലും പശ ഉപയോഗിച്ചിട്ട് CPVC ഒട്ടിക്കരുത്. അപ്പോൾ നമ്മൾ ഈ വർക്കെല്ലാം, ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം നടക്കുന്ന സമയത്ത് നമ്മളുടെ പ്രസൻസ് അവിടെ ഉണ്ടായിരിക്കണം. നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പണിക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ബാത്റൂമിൽ ഏതെങ്കിലും ലൈൻ നമുക്ക് പുറമേ നിന്ന് ഡയറക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഹോൾ അടിച്ചിട്ട് മാത്രം ടാപ്പിൻ്റെ പോയിൻ്റൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബാത്റൂമിനകത്ത് ലൈൻ ഒരുപാട് വരില്ല. അപ്പോൾ നമുക്ക് മെയിൻ്റനൻസിനെല്ലാം വളരെ ഈസി ആയിരിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ പുറമേ നിന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ലൈൻ കിട്ടുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഹോൾ അടിച്ചിട്ട് കൊടുക്കാം. ബാത്റൂമിലപ്പോൾ നമ്മൾ പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ബാത്റൂമിൽ ലൈനിൻ്റെ വർക്ക് തീർന്ന ശേഷം അത് നമ്മൾ ലീക്ക് ടെസ്റ്റ് ചെയ്തിരിക്കണം. ആ ലീക്ക് ടെസ്റ്റ് ചെയ്യാണ്ട് നമ്മൾ ഡയറക്റ്റ് നമ്മൾ ലൈൻ ടൈലെല്ലാം ഒട്ടിച്ച് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഒരു 3 മാസം, 6 മാസം, 1 വർഷം, 2 വർഷം കഴിയുമ്പോഴേക്കും ഭിത്തിയിലൊക്കെ അത് വെള്ളം സ്പ്രെഡായിട്ട് നമുക്കാകെ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ടത് പ്ലംബിംഗ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ലീക്ക് ടെസ്റ്റ് ചെയ്യണം. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ സാധാരണ ഇതിൽ ആരും ആ വർക്കിന് മുതിരാറില്ല. കാരണം വർക്ക് തീർന്നു അപ്പോൾ തന്നെ നമ്മൾ അടുത്ത നടപടിയിലേക്ക് പോകണം. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ പ്ലംബിങ്ങിൻ്റെ വർക്ക് തീർന്നു കഴിഞ്ഞാൽ ഉടനടി നമ്മൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലീക്ക് ടെസ്റ്റ് ചെയ്യണം. അതെല്ലാം നമുക്ക് വീട്ടിലെ ഒട്ടും ചിലവില്ലാണ്ട് തന്നെ നമുക്ക് നിലവിലുള്ള ലൈൻ ഉപയോഗിച്ചിട്ട് തന്നെ ലീക്ക് ടെസ്റ്റ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് കൂളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ. അതിനൊന്നും പ്രത്യേകിച്ചൊരു പൈസ മുടക്കൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പ്ലംബിങ്ങിൻ്റെ ലൈൻ കൺസീൽഡ് വർക്കെല്ലാം തീർന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന, സാധാരണ ഇതിൽ കാണുന്ന ഒരു സംഭവം, നിലവിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒപ്പിച്ച് തന്നെ ഈ പൈപ്പെല്ലാം സിമൻറ്റും മണലും ഉപയോഗിച്ചിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ചെയ്ത് ലെവൽ ചെയ്യുന്നു. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ നിലവിൽ പ്ലംബിങ്ങിൻ്റെ ആണി അടിച്ചിട്ടാണ് ലൈനെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ലൈൻ അങ്ങനെ തന്നെ നിലനിർത്തുക. ആ ലൈൻ അങ്ങനെയല്ല നിലനിർത്തിയിട്ട് നമുക്ക് പുറമേ നിന്ന് അതിൻ്റെ എല്ലാ പോയിൻ്റും എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ലൈൻ ഫുള്ളായിട്ട് നമുക്ക് കാണണം. ഈ കാണുന്ന രീതിയിൽ തന്നെ നിലനിർത്തിയിട്ട് നമ്മൾ ലീക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ പ്ലാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഭിത്തിയുടെ ലെവലിലേക്ക് തേച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ലീക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ലൈനെല്ലാം നമുക്കതിൻ്റെ ഇൻലെറ്റ് പുറമേട്ട് വന്നിട്ടുണ്ടാവുമല്ലോ, അതിലേക്ക് നമുക്ക് ലൈൻ, നമ്മുടെ വാട്ടർ ലൈൻ കണക്ട് ചെയ്യാം. ഈ വാട്ടർ ലൈൻ കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് വീടുകളിൽ എന്തായാലും നമ്മൾ വീട്ടിൽ പ്ലംബിങ്ങിൻ്റെ ലൈനും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് ഒരു വാട്ടർ ടാങ്ക് വാങ്ങിക്കില്ല. അപ്പോൾ ഈ വാട്ടർ ടാങ്ക് നമ്മൾ അഡ്വാൻസായിട്ട് വാങ്ങിക്കുക. ഈ അഡ്വാൻസായിട്ട് വാങ്ങിക്കുന്ന ഈ വാട്ടർ ടാങ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു പൈസ മുടക്കില്ല. നമ്മൾ എവിടെയാണ് ഈ വാട്ടർ ടാങ്ക് വയ്ക്കാൻ ഉദ്ദേശിച്ചത്, ചിമ്മിനിയുടെ മുകളിലോ അല്ലെങ്കിൽ സ്റ്റാൻഡ് അടിച്ചിട്ട് വയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹൈറ്റിൽ നമ്മൾ വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നൊരു ടെമ്പററി ലൈൻ നമ്മുടെ ഈ ബാത്റൂമിൻ്റെ ഇൻലെറ്റിലേക്ക് കണക്ട് ചെയ്യുക. അത് 1 ഇഞ്ച് ഉപയോഗിച്ചിട്ട്, 1.5 ഇഞ്ച് ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ 2 ഇഞ്ച് ഉപയോഗിച്ചിട്ട് ഇവിടെ വരുമ്പോൾ റെഡ്യൂസ് ചെയ്ത് കൊടുക്കുക. പരമാവധി പ്രഷർ കിട്ടുന്ന രീതിയിൽ ഇതിലേക്കൊരു വാൽവ് ഉപയോഗിച്ചിട്ടോ അല്ല കണക്ട് ചെയ്ത് കൊടുക്കുക. കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഓരോ ടാപ്പിൻ്റെ പോയിന്റുകൾ നമ്മൾ എൻഡ് ക്യാപ്പ് വെച്ചിട്ട് നന്നായിട്ട് ടേപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്ത് നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ എൻഡ് ക്യാപ്പ് ഉപയോഗിച്ച് അടയ്ക്കുക. അപ്പോൾ അടച്ചു കഴിഞ്ഞിട്ട് നന്നായിട്ട് പ്രഷറിൽ വെള്ളം ഇതിലേക്ക് വാൽവ് തുറന്ന് ഇതിലേക്ക് കയറ്റി വിടുക. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ആ ഭിത്തിയിൽ നനവ് നോക്കി അറിയാൻ പറ്റും. ഭിത്തിയിൽ നമ്മളൊരു 3 ദിവസമെങ്കിലും നമ്മളിങ്ങനെ വെള്ളം തുറന്നതിലേക്ക് കൊടുക്കണം, കണക്ട് ചെയ്യണം. 3 ദിവസം കൊണ്ട് നമുക്ക് ഭിത്തിയിൽ ഓരോ ദിവസവും നമ്മൾ നോക്കാം. ഭിത്തിയിൽ എവിടെയെങ്കിലും നനവുണ്ടായി, ഏതെങ്കിലും പോയിൻ്റ് നനവുണ്ടെങ്കിൽ നമ്മൾ ആ പ്ലാസ്റ്റിക് എല്ലാം നനഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എൻഡ് ക്യാപ്പെല്ലാം നന്നായിട്ട് ടഫ്ലൺ ടേപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ചെയ്താലാണ് നമുക്കത് 100% നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ അവിടെയൊക്കെ ത്രെഡെല്ലാം വീണ്ടും ടൈറ്റ് ചെയ്ത് വീണ്ടും ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് തന്നെ വർക്ക് ക്ലിയർ ആയിട്ട് പോരാനായിട്ട് എൻഡ് ക്യാപ്പെല്ലാം നന്നായിട്ട് ടഫ്ലൺ ടേപ്പ് വെച്ചിട്ട് സീൽ ചെയ്തിട്ട് എല്ലാ പോയിന്റുകളും അടയ്ക്കുക. എന്നിട്ട് നമ്മൾ 3 ദിവസമെങ്കിലും വെള്ളം ചാർജ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും, അപ്പോൾ നമുക്ക് നിലവിൽ അപ്പോൾ പലരും ചോദിക്കും വാട്ടർ ടാങ്കിലെ പ്രഷർ മതി. നമ്മൾ വാട്ടർ ടാങ്കിലെ പ്രഷറാണല്ലോ ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. മോട്ടർ അടിച്ചിട്ടോ ഡയറക്റ്റ് നമ്മൾ ബാത്റൂമിലേക്ക് എടുക്കുന്നില്ല. ഇനി പ്രഷർ പമ്പ് ഉപയോഗിച്ചാൽ തന്നെ ഈ ഒരു പ്രഷറാണ് നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ശരിക്കും വാട്ടർ ടാങ്കിൻ്റെ ആ പ്രഷറിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആ ഒരു പ്രഷറിൽ തന്നെ നമുക്കിതെല്ലാം ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ 3 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ നിരീക്ഷിക്കുക. എവിടെയും ലീക്ക് ഉണ്ടെങ്കിൽ നിരീക്ഷിക്കാം. അങ്ങനെ ശരിക്കും നമ്മൾ PVC പേസ്റ്റൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ലീക്ക് വരാനുള്ള സാധ്യത എൻ്റെ മട്ടത്തിലില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും ഒരു നനവിൻ്റെ സംശയം ഉണ്ടെങ്കിൽ അവിടെ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ജോയിൻ്റെല്ലാം ക്ലിയർ ചെയ്യുക. എന്നിട്ട് വീണ്ടും ഇതേ രീതിയിൽ തന്നെ നമ്മൾ ചെക്ക് ചെയ്യുക. 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് 100% ഉറപ്പാക്കുക. എല്ലാ സ്ഥലത്തും ടോർച്ചോ
അല്ലെങ്കിൽ മൊബൈലിലൊക്കെ ടോർച്ച് ഉണ്ടല്ലോ, എല്ലാ പോയിന്റിലും കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ജോയിൻറ്റിലൊക്കെ നമ്മൾ കൈ പിടിച്ച് ഇങ്ങനെ തൊട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നനവുണ്ടെങ്കിൽ അറിയാൻ പറ്റും. എല്ലാ ജോയിൻറ്റിൽ കൂടെ നമ്മൾ കൈ ഇങ്ങനെ ഓടിച്ച് നോക്കാം. നനവ് ഇനി ഭിത്തിയിലേക്ക് വെള്ളം ആയില്ലെങ്കിൽ തന്നെ എല്ലാ ജോയിൻറ്റിലും കൈ പിടിച്ച് ചെക്ക് ചെയ്യുക. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ കിട്ടും. അങ്ങനെ നമുക്കിത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്ത് 3 ദിവസം കഴിഞ്ഞ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്ക് അവിടെ പുറമേട്ട് നമുക്ക് ND അടയ്ക്കാം. ആ ഭാഗം നമുക്ക് 100% വിശ്വസിച്ചിട്ട് നമുക്ക് അടുത്ത നടപടി എന്നുള്ള രീതിയിൽ ആ പൈപ്പുകളെല്ലാം പ്ലാസ്റ്റർ ചെയ്ത് ലെവൽ ചെയ്തിട്ട് പിന്നെ വാട്ടർ പ്രൂഫിങ് എടുത്തിട്ട് ടൈലിൻ്റെ വർക്ക് അങ്ങനെ ചെയ്ത് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള വാട്ടർ പ്രൂഫിങ് വല്ലതും അടുത്ത നടപടി ശ്രദ്ധിച്ച് പോയാൽ മതി. അപ്പോൾ നമുക്ക് പ്ലംബിങ്ങിൻ്റെ ലൈനിൽ ഭാവിയിൽ ഒരിക്കലും ഒരു സംശയത്തിന് ഇടവരില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ ലീക്ക് വരാണെങ്കിൽ തന്നെ ആ ഒരു പ്രശ്നം ഇല്ലയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ പ്ലംബിങ് കൺസീൽഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ പലരും സംശയം ഉന്നയിക്കാറുണ്ട്, ഇങ്ങനെ വാട്ടർ ടാങ്കിൽ നിന്നുള്ള പ്രഷർ മതിയോ ലീക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ളത്. ഞാൻ വർഷങ്ങളായിട്ട് ഈ ഒരു മെത്തേഡിലാണ് ടെസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതിനു വേണ്ടി നമ്മൾ പൈസ മുടക്കി വേറെ പ്രഷർ പമ്പോ അല്ലെങ്കിൽ വേറെ ഒന്നും ഒരു സംവിധാനം ഒരുക്കേണ്ടല്ല. നമ്മളെന്തായാലും വീട്ടിലേക്ക് നമുക്ക് വാട്ടർ ടാങ്ക് വാങ്ങിക്കണം. അപ്പോൾ വാട്ടർ ടാങ്കിൽ നിന്നുള്ള ലൈൻ കൊടുത്താൽ മതി. കാരണം നമുക്ക് അത്രയും പ്രഷറാണ് ലൈനിൽ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെറിയൊരു ബൂസ്റ്റർ പമ്പ് വാങ്ങിച്ച് വയ്ക്കാറുണ്ട്. അത് വെച്ചാൽ നമുക്ക് ഈ ലൈനിലുള്ള പ്രഷറിൽ അതിനൊക്കെ ചെറിയ വ്യത്യാസം വന്നാലും നമുക്കിവിടെ ഒന്നും സംഭവിക്കില്ല. നമുക്ക് നമ്മൾ ആദ്യം ചെയ്ത സെയിം ലീക്ക് ടെസ്റ്റ് മാത്രം മതിയാവും നമുക്ക് പ്രശ്നങ്ങളില്ലാന്ന് മനസ്സിലാക്കാൻ. ചെറിയൊരു ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഈ വാട്ടർ ടാങ്കിൽ നിന്നുള്ള ആ പ്രഷറിൽ തന്നെ നമുക്ക് ലീക്ക് അറിയാൻ പറ്റും. അല്ലാണ്ട് ഇപ്പോൾ ഹൈ പ്രഷർ കൊടുത്തിട്ട് മാത്രം കാണുന്ന ലീക്കുകളൊന്നും അങ്ങനെ വരാറില്ല. നമുക്ക് നോർമലായിട്ട് ലീക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെറിയ വാട്ടർ ടാങ്കിൽ ഈ പ്രഷറിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത് ക്ലിയർ ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. കാര്യം കണ്ടൻറ്റ് വളരെ ചെറുതാണെങ്കിലും പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പല സ്ഥലത്തും നമുക്ക് ഇങ്ങനെ ഈ അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെ ലീക്ക് ടെസ്റ്റ് ചെയ്യാണ്ടൊക്കെ ടൈൽ ഒട്ടിച്ചതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ വീട് ഹൗസ് വാമിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ അവിടെ ലീക്ക് കാണുന്ന 1-2 സംഭവം കണ്ട്. അത് കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ അങ്ങനെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താലാണ് എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും എൻ്റെ ചാനൽ വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.